അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുൽഫത്ത് ഗ്രീനറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ബസല ചീരയെ പറ്റിയാണ്. അപ്പൊ ബസല ചീര എന്നും വള്ളി ചീര എന്നും മലബാർ ചീര എന്നൊക്കെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഈ ചീര അറിയപ്പെടുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ വയലറ്റ് നിറത്തിലുള്ള ചീരയുടെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാട്ടാം. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് വസലച്ചീര. അപ്പൊ ഈ ആരോഗ്യ ഗുണങ്ങളെയൊക്കെ പറ്റിയുള്ള വീഡിയോ ഞാൻ വിശദമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാട്ടാ. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു ചീരയാണ് ഈ വസലച്ചീര. അപ്പൊ എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് പച്ച വസലച്ചീര. ഇത് ഞാൻ വളർത്തിയേക്കണേന്ന് വെച്ചാല് ടെറസിലാണ് വളർത്തിയേക്കണത്, ഡ്രമ്മിലാണ് ട്ടാ. ഇത് നട്ടേക്കണത് ഞാനൊരു ഡ്രമ്മിലാണ്. ഈ ഡ്രമ്മിന്ന് കണ്ട ഇതേപോലെ നമ്മൾ നട്ടു കൊടുത്തിട്ട് ഞാൻ പച്ചക്കറിയൊക്കെ പടർത്തണ പന്തലിലാണ് ഇത് പടർത്തിയേക്കണേ കേട്ടാ. അപ്പൊ നമുക്ക് വയലറ്റ് വസലച്ചീരക്ക എന്ന് പറഞ്ഞാൽ നിറച്ച് കായകളായിരിക്കുള്ളൂ. ഈ ചീരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് കായകള് കുറവായിരിക്കുള്ളൂ കേട്ടോ. കായ അങ്ങനെ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഇതിന്റെ ഇലകള് ഇഷ്ടം പോലെ ഇലകളായിരിക്കുള്ളൂ. മറ്റേ ചീരക്ക് എന്ന് പറയാൻ ഇല കുറവായിരിക്കുള്ളൂ, തണ്ടായിരിക്കുള്ളൂ അധികം. ഇത് ഒരുപാട് ഇതിപ്പോ ഒരു 10 മീറ്റർ ഉയരത്തിൽ വരെ ഇത് പടർന്നു കയറുന്ന ഒരു ചീരയാണ്. അപ്പൊ നമുക്കിത് പടർത്ത അല്ലെങ്കിൽ വല്ല മരമൊക്കെ ചെറിയ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതില് പടർത്തിയിട്ട് കൊടുക്കാട്ടാ. പിന്നെ നമുക്ക് റോപ്പ് വെറുതെ കെട്ടിയിട്ട് അതുമലായാലും ഇതിങ്ങനെ പടർത്തിയിടാം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ വലിയ മരത്തിന്റെ പൊക്കത്തൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കിത് പറിച്ചെടുക്കാനായിട്ട് പണിയാണ്. പിന്നെ ഇതിന് ഈ ചീരനെ സംബന്ധിച്ചില്ലേ മറ്റേ വയലറ്റ് വസല ചീരക്ക് ഭയങ്കര വഴുവഴുപ്പാണ്. പക്ഷെ ഈ ചീരക്ക് വഴുവഴുപ്പ് കുറവാണ്, നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ നമുക്കിത് സാധാ ചീര, നമ്മളിപ്പോ ചീര ഉപയോഗിക്കണ പോലെ തന്നെ നമുക്ക് തോരൻ വെക്കാം, പരിപ്പിട്ട് കറി വെക്കാം. അതേപോലെ തന്നെ ഇപ്പൊ ദോശക്ക് ഉണ്ടാക്കുമ്പോ നമുക്ക് അതിലൊക്കെ ഇട്ട് ഉപയോഗിക്കാം, സാമ്പാറിലിടാം. അതേപോലെ നമുക്ക് എന്തൊക്കെ ചീര നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കണോ അതുപോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ബസല ചീര. അപ്പൊ ആരോഗ്യ ഗുണങ്ങളുടെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിരുന്ന അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാട്ടാ. അപ്പൊ നമുക്ക് ഈ ചീര നമുക്ക് എല്ലാ ദിവസം എന്ന് പറഞ്ഞ പോലെ ഉപയോഗിച്ചാൽ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ചീര ഭജിയായിട്ടും നമുക്ക് ഉപയോഗിക്കാട്ടാ. കടലപ്പൊടിയുടെ മാവില് ഈ ഇല മുക്കി പൊരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നല്ല ടേസ്റ്റാണ് ട്ടാ. അപ്പൊ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്കിതിന്റെ കൃഷി രീതിയും ഭയങ്കര എളുപ്പമുണ്ട്. ഇതിന്റെ തണ്ട് മുറിച്ച് നട്ടാണ് നമ്മൾ പുതിയ തൈക്കൾ ഉണ്ടാക്കണത്. അപ്പൊ ആ തണ്ട് നമ്മ ഒന്നില്ലെങ്കിൽ നമ്മ ആദ്യം തന്നെ കട്ടിങ്സ് മുറിച്ച് ഒരു കവറിൽ പിടിപ്പിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി നടാം. അല്ല എങ്കിൽ നമുക്ക് നേരിട്ടായാലും, നമ്മളിപ്പോ ഡ്രമ്മിലാണോ ഗ്രോ ബാഗിലാണെങ്കിൽ നേരിട്ടായാലും നമുക്ക് വളർത്താട്ട. ആ തണ്ട് കട്ടിങ്സ് മുറിച്ചിട്ട് നമുക്ക് കട്ടിങ്സ് മുറിക്കുമ്പോൾ നമ്മ ഒന്നിലേക്ക് അച്ചാർവാഴയുടെ ജെല്ലിലോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിലോ ഒക്കെ മുക്കി, അല്ലെങ്കിൽ ചിരട്ടക്കരി, അതിലേതിലെങ്കിലും ഒന്നില് നമ്മ മുറിച്ച ഭാഗം മുക്കിയിട്ട് നമുക്ക് നട്ട് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടോട്ടാ. എന്നിട്ട് നട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് രണ്ടാഴ്ച, ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇത് പടർന്നൊക്കെ കയറും. നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് വിളവെടുത്ത് തുടങ്ങാം. പിന്നെ നമുക്ക് മറ്റുള്ള ചീരകളെ പോലെ നമുക്ക് എപ്പോഴും ഇത് നടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പോകുമൊന്നുമില്ല. നമുക്ക് ഒരുപാട് നാളിത് വിളവെടുത്തോണ്ടിരിക്കുക, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ വയലറ്റ് ബസല ചീര നമുക്ക് കുറച്ചാൾ കഴിയുമ്പോൾ അത് പോകും, കായും ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത് പിന്നെയും നമുക്ക് ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞാൽ പോകും. പക്ഷെ ഈ പച്ച അങ്ങനെയല്ല, പച്ച നമുക്ക് പെട്ടെന്ന് പോകൂലട്ടാ. അതുകൊണ്ട് നമുക്ക് വളർത്താനായിട്ട് എളുപ്പമാണ്. കാരണം ഈ ഒരു ചെടി നട്ടു പിടിപ്പിച്ചാൽ നമുക്ക് എന്നും നമുക്ക് വീട്ടിലൊരു ഇലക്കറിയായി. അപ്പൊ നമുക്ക് എളുപ്പം വളർത്തിയെടുക്കുകയും ചെയ്യും. യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട, യാതൊരു കീടങ്ങളുടെ ശല്യം ഇല്ലട്ടോ. അതാണ് ഈ ചീരയുടെ ഒരു പ്രത്യേകത. നമുക്ക് ഇലക്കറികൾ എന്ന് വെച്ചാല് ഭയങ്കര പുഴുക്കേടും അല്ലെങ്കിൽ ഇലപ്പുള്ളി രോഗം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള ഇലക്കറികൾക്കുള്ളത്. പക്ഷെ ഈ ചീരനെ സംബന്ധിച്ച് യാതൊരു രോഗങ്ങളൊന്നുമില്ല, അതേപോലെ തന്നെ കീടങ്ങളുടെ ശല്യങ്ങളും കുറവാണ് ട്ടാ. അപ്പൊ നമുക്ക് നട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പരിചരണം ഒന്നും വലിയതായിട്ട് വേണ്ടാത്തൊരു ചീരയാണ് വസല ചീര. അപ്പൊ ഞാനിത് അവിടെ നട്ടെങ്കിൽ കൂടിയും കണ്ട നമുക്ക് പടരാ സൗകര്യം ഉണ്ടെങ്കിൽ എത്ര ദൂരത്തേക്കായാലും ഇത് പടർന്ന് പോവട്ടെ. ഈ ചീര നമ്മ മറ്റുള്ളത് പോലെയല്ല, ഇത് പടർന്ന് പന്തലിക്കണ ഒരു ചീരയാണ്. അപ്പൊ നമുക്ക് കുറഞ്ഞ സ്ഥലത്തും വളർത്താ, ഇനി കൂടുതൽ സ്ഥലത്തും നമുക്ക് ഇത് വളർത്തിയെടുക്കാട്ടാ. പിന്നെ ഈ ചീര ഞാനിപ്പോ ഒരുപാട് ചീരയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടാ. മയിൽപ്പീലി ചീര, സുന്ദരി ചീര, CO1 ചീര, പൊന്നാങ്കണ്ണി ചീര, പാലക്ചീര, കെയില്,
അങ്ങനെ ഒരുപാട് ചീരകളുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാട്ടാ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമ്മൾ മറ്റുള്ള ചീരകൾ വളർത്തോല, ഏതെങ്കിലും ചീരകൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും, ഏതെങ്കിലും ഒരു ഇലക്കറി. അപ്പൊ നമുക്ക് ആ ചീരകളുടെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ചീരയുടെ ഇല എല്ലാ ചീരകളുടെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാട്ടോ. അപ്പൊ നമുക്ക് ഇതെന്ന് വെച്ചാല് കൊളസ്ട്രോളിന് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ മലബന്ധം ഉള്ളവർക്കൊക്കെ ഈ ചീര കഴിക്കണം നല്ലതാണ്ട്ടാ, മലബന്ധം ഇല്ലാതാക്കും. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാട്ടാ. അപ്പൊ നമുക്ക് കടകളിന്നൊക്കെ നമുക്ക് ഇത് മേടിക്കാൻ കിട്ടണെന്ന് വെച്ചാൽ ഇങ്ങനെ മേടിക്കാൻ കിട്ടുള്ളൂ കേട്ടാ. ഇങ്ങനെ ആയിരിക്കുള്ളൂ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കണത്, കെട്ട് കെട്ടാക്കിയിട്ടായിരിക്കുള്ളൂ ഈ ചീര വെക്കണം. അപ്പൊ ഇതിന്റെ എളുപ്പം തണ്ടും എളുപ്പം ഇലയും കൂടെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗത്തിന് എടുക്കാം. അപ്പൊ ഇതിൽ നിന്ന് ഒരു ഇങ്ങനെ എടുക്കുമ്പോ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ ഇവിടെ നിന്ന് ധാരാളം ശാഖകൾ വന്നിട്ട് നമുക്ക് ഒരുപാട് ചീര കിട്ടോട്ടാ. അപ്പൊ നമ്മ അതേപോലെ കട്ട് ചെയ്ത് എടുത്താൽ മതി, ഇല മാത്രം നമ്മ കട്ട് ചെയ്ത് എടുക്കരുത്, ഇതേപോലെ എടുത്താൽ മതി. അപ്പൊ അധികം ഇതിങ്ങനെ പടർന്നു പോകുകയില്ല കണ്ട, അധികം പടർന്നു പോകുകയില്ല, ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ കിട്ടുകയും ചെയ്യും. ഇതൊക്കെ നല്ല എളുപ്പം ചീരകളാണ്. എടാ നമുക്ക് ഇതേപോലെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഈ ചീര എടുക്കുമ്പോ. ഇതൊക്കെ നല്ല എളുപ്പത്തിലുള്ള ചീരയാണ് കണ്ട, ഇതേപോലെ നമ്മൾ എടുത്താ മതി. അപ്പൊ ഇത് വയലറ്റ് നിറത്തിലുള്ള ബസല ചീരയാണ് കണ്ട. ഇതിന്റെ തണ്ട് നല്ല വയലറ്റ് കളറിലാണ്, ഇലകൾക്കാണെങ്കിൽ പച്ച കളറും, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഞാനിത് പല സ്ഥലങ്ങളിലായിട്ട് നട്ടേക്കണേ എന്റെ പറമ്പിന്റെ. അപ്പൊ നമുക്ക് ഇതേപോലെയാണ് നമ്മ വിളവെടുക്കേണ്ടത് കണ്ട. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗി ആണിത്. പിന്നെ പച്ചനേക്കാളും കുറച്ച് വഴുവഴുപ്പ് ഈ വയലറ്റിനാണ് ട്ടാ കണ്ട. ഇതേപോലെയാണ് വയലറ്റ് ഇരിക്കണത്. അപ്പൊ നമുക്ക് എല്ലാ വിധത്തിലും നമുക്ക് ഈ ചീര നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഈ ചീര നമുക്ക് എളുപ്പത്തിൽ വെച്ചുപിടിപ്പിക്കാവുന്നതാണ്. ഇപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ഒക്കെ ആയിട്ട് നട്ട് വളർത്താം. അപ്പൊ ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.